Welcome back to our channel. So, we will discuss in the last chapter 2 linear equations in one variable and the lesson we will discuss. So, this lesson complete full lesson we will do video. So, I think we will exercise some videos. Okay, so first video first exercise. Okay, so എന്താണ് ഒരു algebraic expression? ഒരു algebraic expression എന്ന് പറഞ്ഞാൽ അതിൽ കോൺസ്റ്റന്റ്സ് ഉണ്ടാവും, വേരിയബിൾസ് ഉണ്ടാവും, ഓപ്പറേഷൻസ് എന്തെങ്കിലും ഓപ്പറേഷൻ ലൈക്ക് അഡീഷൻ, സബ്ട്രാക്ഷൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പെർഫോം ചെയ്യും. സോ അങ്ങനെയുള്ള ഒരു എക്സ്പ്രഷനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? algebraic ഇക്വേഷൻ എന്ന് വിളിക്കുന്നത്. ഇനി അതിൽ കോഎഫിഷ്യൻസ് ഉണ്ട്, വേരിയബിൾസ് ഉണ്ട്, ടേംസ് ഉണ്ട്. ഇപ്പൊ 7 n-ഉം 2 എന്ന് പറയുന്നത് എന്താണ്? രണ്ട് ടേംസ് ആണ്. ഓക്കെ, കോൺസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ കൂടെ വേരിയബിൾ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു അൺനോൺ നമ്പർ, ജനറലി എന്തായിരിക്കും? ലെറ്റേഴ്സ് ആയിരിക്കും നമ്മൾ റെപ്രസെന്റ് ചെയ്യുക. XYZ എങ്ങനെ എന്ത് ലെറ്ററിൽ വേണമെങ്കിൽ നമുക്ക് റെപ്രസെന്റ് ചെയ്യാം. അപ്പൊ വേരിയബിൾ ഇല്ലാതെ ഒറ്റക്ക് ഡിജിറ്റ് മാത്രമായിട്ട് നിൽക്കുന്നതാണ് എന്ത്? കോൺസ്റ്റന്റ്. നടുക്ക് പ്ലസ് ആണോ മൈനസ് ആണോ ഡിവിഷൻ ആണോ ഏതാണോ കിടക്കുന്നത് അതാണ് നമ്മുടെ ഓപ്പറേഷൻ. ഇനി വേരിയബിളിന് തൊട്ട് മുമ്പിൽ കിടക്കുന്ന നമ്പർ അതാണ് എന്ത്? കോഎഫിഷ്യന്റ്. The number followed by a variable is called coefficient of that number. Variable means the unknown number. Terms are separated by the operators. ഇനി ഒരു ഇക്വേഷൻ എങ്ങനെ പറയുന്നത്? അതിന്റെ ഇടയിൽ ഒരു ഈക്വൽ ടു സൈൻ കൊടുത്തിട്ട് അത് ഈക്വൽ ടു ഒരു പർട്ടിക്കുലർ വാല്യൂ എന്ന് കൊടുത്തിട്ടുണ്ടാവും. എന്നാൽ മാത്രമാണ് നമുക്കതിനെ algebraic equation എന്ന് വിളിക്കാൻ പറ്റത്തുള്ളൂ. ഇനി ലീനിയർ എക്സ്പ്രഷൻ is an expression whose highest power. ലീനിയർ എക്സ്പ്രഷൻ എന്ന് പറഞ്ഞാൽ ലീനിയർ മീൻസ് എന്താണ്? 1 ആണ് പവർ. സോ ഹൈയസ്റ്റ് പവർ ഓഫ് ദ വേരിയബിൾ എന്ന് പറയുന്നത് 1 ആയിരിക്കും. ഇപ്പൊ ഇവിടെ എക്സിന്റെ വാല്യൂ എന്താണ്? 1. പവർ ഉദ്ദേശിക്കുന്നത് എക്സിന്റെ പൊക്കത്ത് കിടക്കുന്ന വാല്യൂ ആയിരിക്കും. ഒരു വാല്യൂ ഇല്ലെങ്കിൽ നമുക്ക് അതിനെ 1 ആയിട്ട് കൺസിഡർ ചെയ്യാം. അപ്പൊ എക്സിന് 2x+5 എന്ന് പറഞ്ഞാൽ എന്താ? അതിന്റെ എക്സിന്റെ പവറിന്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ 1. സോ ഇറ്റ് ഈസ് ലീനിയർ. ഫോർ എക്സാമ്പിൾ ഇപ്പൊ 2x² + 5 എന്ന് പറയുകയാണെങ്കിൽ ഇത് ലീനിയർ ആണോ? നോ, നോട്ട് ലീനിയർ. ഓക്കെ, അതുപോലെ 2x³ + 5 ആണോ? അല്ല, നോട്ട് ലീനിയർ. ഇഫ് 3x+5 യെസ്, ലീനിയർ ആണത്. ഓക്കെ, അപ്പൊ എക്സിന്റെ പവർ എന്തായിരിക്കണം? 1 ആയിരിക്കണം. എന്നാൽ മാത്രമാണ് അതിനെ നമുക്ക് എന്ത് വിളിക്കാൻ പറ്റുള്ളൂ? ലീനിയർ ഇക്വേഷൻ ഇൻ വൺ വേരിയബിൾ എന്ന് വിളിക്കാൻ പറ്റത്തുള്ളൂ. ഇനി ഒരു ലീനിയർ ഇക്വേഷന് നമ്മൾ ഒരു സ്ട്രെയിറ്റ് ലൈനിൽ നമുക്ക് റെപ്രസെന്റ് ചെയ്യാൻ പറ്റും. ഇനി ലീനിയർ ഇക്വേഷൻ ഇൻ വൺ വേരിയബിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൽ കിട്ടുന്ന സൊല്യൂഷൻ നമുക്കൊരു അൺനോൺ വാല്യൂവേ ഉണ്ടാകത്തുള്ളൂ. മീൻസ് എക്സ് നമ്മൾ പറഞ്ഞ വേരിയബിൾ എന്ന് പറയുന്നത് ഒരു വേരിയബിൾ ആണ് പർട്ടിക്കുലർ ഇക്വേഷനിൽ ഉണ്ടാകത്തുള്ളൂ. ഫോർ എക്സാമ്പിൾ ax+b = c. ax+b എക്സ് എന്ന് പറയുന്നത് ഒരു വേരിയബിൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ബിയും സിയും ഒക്കെ എയും ബിയും സിയും ഒക്കെ നമ്പർ ആയിരിക്കും. ഓക്കെ, ഇനി നമുക്ക് ഫസ്റ്റ് ചെയ്യാനുള്ളത് ബൈ സോൾവിങ് ദി ഇക്വേഷൻസ് ഓൺ ബോത്ത് സൈഡ്സ്. ബോത്ത് സൈഡ്സ് സോൾവ് ചെയ്ത കൈൻഡ് ഓഫ് ഇക്വേഷൻ ആണ് നമ്മൾ ഫസ്റ്റ് എക്സസൈസിൽ ചെയ്യാനുള്ളത്. സോ അതിന് ചെയ്യാനായിട്ട് നമുക്ക് LHSഉം RHSന്റെ വാല്യൂസ് കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പൊ നമ്മുടെ എക്സാമ്പിൾ ക്വസ്റ്റ്യൻ നമ്പർ 1 ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു എക്സാമ്പിൾ വെച്ചിട്ട് തന്നെ നമുക്ക് നമ്മുടെ ബാക്കിയുള്ള പ്രോബ്ലത്തിലോട്ട് പോകാം. ഓക്കെ, അപ്പൊ ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് തിയറി ആയിട്ടൊന്നും പഠിക്കാനില്ല. ജസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക, ക്വസ്റ്റ്യൻസ് മാക്സിമം പ്രാക്ടീസ് ചെയ്യൽ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് 2x-3 ഇവിടെ ചെയ്യാം. അതുപോലെ x-2 ഇവിടെ x+2 ഇവിടെ ചെയ്യാം. ഓക്കെ, is equal to x+2 നമുക്ക് ഒരുമിച്ചാണ് ചെയ്യേണ്ടത്. ഓക്കെ, നമുക്ക് എക്സിന്റെ വാല്യൂ ആണ് നമ്മളിൽ കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇതിൽ നമ്മൾ ചെയ്യണമെങ്കിൽ നമുക്ക് ഒരു സൈഡിലോട്ട് കീപ് വേരിയബിൾസ് ഓൺ വൺ സൈഡ് ആൻഡ് കോൺസ്റ്റന്റ്സ് ഓൺ അതർ സൈഡ് ഓഫ് ഈക്വൽ സൈൻ. ഈക്വൽ ടു സൈനിന്റെ ഒരു സൈഡിൽ വേരിയബിൾ ആയിട്ടുള്ള നമ്പേഴ്സും ഒരു സൈഡിൽ കോൺസ്റ്റന്റ്സും വെക്കാം. ഈക്വൽ ടു സൈഡിൽ if changing the side, then change the sign. സൈഡ് ചേഞ്ച് ആവണമെങ്കിൽ സൈനിന്റെ ചേഞ്ചും വരുത്തണം.
ഇപ്പൊ ഞാൻ ഇവിടെ 2x എഴുതി, വേരിയബിളിന് എല്ലാത്തിനും ഞാൻ ഈ സൈഡിലോട്ടാണ് എഴുതുന്നത്, വേരിയബിൾസിന്. കോൺസ്റ്റൻസിന് ഞാൻ ഈ സൈഡിലോട്ടാണ് എഴുതുന്നത്. അപ്പൊ ഇതിൽ അടുത്ത വേരിയബിൾ ഏതാ? എക്സ്. അപ്പൊ എക്സിന് ഞാൻ ഇവിടെ എഴുതി. എക്സിന് എഴുതുമ്പോൾ ഞാൻ മൈനസ് എക്സ് എന്ന് എഴുതുന്നത്, കാരണം എക്സിന്റെ ഇപ്പോഴത്തെ സൈൻ എന്ന് പറഞ്ഞാൽ മുമ്പിൽ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പ്ലസ് ആണ്. അപ്പൊ ഈ ഒരു സൈഡിലോട്ട് മീൻസ് ലെഫ്റ്റ് ഹാൻഡ് സൈഡിലോട്ട് എഴുതിയപ്പോൾ എക്സിന്റെ വാല്യൂ ഞാൻ എന്താ കൊടുത്തത്? മൈനസ് ചെയ്ത്, കാരണം ഈക്വൽ ടു സൈനിന്റെ ഇപ്പുറത്തോട്ട് എക്സ് വന്നു, അതുകൊണ്ട് തന്നെ എക്സിന്റെ സൈൻ എന്തായി? മൈനസ് ആയി. ഇസ് ഈക്വൽ ടു, ഇവിടെ കിടക്കുന്ന ആളെ ഫസ്റ്റ് എഴുതാം, 2. ഇനി ഇവിടെ ആരാണുള്ളത്? -3. -3 ഈ സൈഡിലോട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എന്ത് ചെയ്യുക? സൈൻ ചേഞ്ച് ചെയ്യുക. -3 ആയിട്ടുള്ളത് +3 ആയിട്ട് മാറി. ഇനി 2x മൈനസ് എക്സ്, ഒന്നുമില്ല, എക്സിന്റെ കൂടെ വേറെ കോഎഫിഷ്യന്റ് വാല്യൂ ഒന്നും ഇല്ലെങ്കിൽ അവിടെ എന്താണ് മീനിങ്? 1 ആണ്. സോ 2x മൈനസ് എക്സ് എന്ന് പറഞ്ഞാൽ 2 മൈനസ് 1. 2 മൈനസ് 1 എത്രയാണ്? 1x is equal to 2 plus 5, 2 plus 3, 5. So x is equal to 5. ഓക്കെ, 1x എന്ന് പറഞ്ഞാൽ എന്താണ്? 1 തന്നെയാണ്. ഓക്കെ, 2x by 1 is equal to എത്ര തന്നെയാണ്? 5/1 എന്ന് പറഞ്ഞാൽ 5 തന്നെയാണ് നമ്മുടെ ആൻസർ. ഓക്കെ, ഇനി നെക്സ്റ്റ് പ്രോബ്ലം നോക്കാം. നെക്സ്റ്റ് പ്രോബ്ലം ഒരു ഇത്തിരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം? ഓരോ സൈഡിലോട്ട് 5x plus 7/2 is equal to 3/2x minus 14. ഫസ്റ്റ് നമുക്ക് വേരിയബിൾസ് ഒരു സൈഡിലോട്ട് എടുക്കാം. 5x ഇപ്പുറത്ത് ആരാളുള്ളത്? -3/2x is equal to, ഇവിടെ ഉള്ളത് -14, ഇവിടെ പ്ലസ് ആണ്, ഇപ്പുറത്തോട്ട് വരുമ്പോൾ -7/2 ആയി. ഇനി ഡിനോമിനേറ്റർ സെയിം ആക്കണം അല്ലെ? അപ്പൊ 5x/2 into 2 minus 3/2x is equal to 14. ഇവിടെ നമുക്ക് സൈൻ ചേഞ്ച് ആക്കാനുണ്ട്. സോ 14 into 2/2 മൈനസ് സൈൻ -7/2. അപ്പൊ എല്ലാത്തിനും ഡിനോമിനേറ്റർ സെയിം ആയില്ലേ? സോ ഡിനോമിനേറ്റർ ഒറ്റയടിക്ക് നമുക്ക് അങ്ങനെ ക്യാൻസൽ ചെയ്യാം. സോ 5x എന്ന് പറഞ്ഞാൽ 5 into x, 5x into 2 എന്ന് പറഞ്ഞാൽ 10x, 5 into 10x ആഡ് ചെയ്യും. -3x is equal to 4 2s are 8, 1 2s are 2, 28 -28 -7. Okay, 10 minus 3, 7x is equal to 28 minus 28 plus -7. എത്ര കിട്ടി? 35 is equal to -35, 7x. So x is equal to -35. ഇവിടെ നമ്മുടെ ഓപ്പറേഷൻ എന്ന് പറയുന്നത് മൾട്ടിപ്ലിക്കേഷൻ ആണ്. മൾട്ടിപ്ലിക്കേഷൻ ഈക്വൽ ടുവിന്റെ ഇപ്പുറത്തോട്ട് വരുമ്പോൾ എന്തായിട്ട് മാറും? ഡിവിഷൻ ആയിട്ട് മാറും. ഓക്കെ, അപ്പൊ 35 എന്ന് പറഞ്ഞാൽ എങ്ങനെ എഴുതാം? 7 into 5/7 അല്ലെ? 7 ഉം 7 ഉം കട്ട് ചെയ്യുമ്പോൾ നമുക്ക് എക്സിന്റെ വാല്യൂ എന്ത് കിട്ടും? -5. ഓക്കെ, നെക്സ്റ്റ് പ്രോബ്ലം നോക്കാം. നമുക്ക് ഇനി ചെയ്യാനുള്ളത് എക്സസൈസ് 2.1 ആണ് നമുക്ക് ഈ ഒരു ഫസ്റ്റ് വീഡിയോയിൽ ചെയ്യാനുള്ളത്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 3x is equal to x plus 18. സോ 3x എഴുതാം is equal to 2x plus 18 ആണ് ക്വസ്റ്റ്യൻ. ഒരു സൈഡിലോട്ട് എടുക്കാം വേരിയബിൾസിന്, ഇപ്പുറത്തോട്ട് വരുമ്പോൾ -2 ആയിട്ട് മാറും, is equal to 18. സോ x equal to 18 അല്ലെ? 1x തന്നെയല്ലേ വാല്യൂ? സോ 1 equal to 18. നെക്സ്റ്റ് പ്രോബ്ലം നോക്കാം. അടുത്തത് 5t. അപ്പൊ ഞാൻ ഈ ടീനെ ഇപ്പുറത്തോട്ട് കൊണ്ടുവന്നു. 5t minus 3t is equal to -5, -3 ഇപ്പുറത്തോട്ട് കൊണ്ടുവരുമ്പോൾ +3. So 5 minus 3, 2t is equal to -5 plus 3 -2. t is equal to -2/2, which is equal to -1. Okay, ടിയുടെ വാല്യൂ നമുക്ക് -1 എന്ന് കിട്ടി. ഇനി അടുത്തത് 5x plus 9 is equal to, ഓക്കെ, 5xനെ ഒരു സൈഡിൽ എഴുതി, അതുപോലെ ഈ സൈഡിലോട്ട് 3xനെ കൊണ്ടുവന്നു. ഇവിടെ 5 ഉണ്ട്, 9നെ പുറത്തോട്ട് കൊണ്ടുവരുമ്പോൾ -9 ആയിട്ട് മാറി. 5 minus 3, 2x, 5 minus 9 -4 അല്ലെ? ഇനി അതുപോലെ x is equal to -4 by, മൾട്ടിപ്ലിക്കേഷൻ ഇങ്ങോട്ട് വരുമ്പോൾ ഡിവിഷൻ ആവും, 2. അപ്പൊ 4 എന്ന് പറഞ്ഞാൽ എന്താ? 2 into 2 ആണ്, by 2 അല്ലെ? ഈ 2ഉം ഈ 2ഉം കട്ട് ചെയ്ത് കളയാം. സോ ആൻസർ ഇസ് -2. സോ x is equal to -2. Okay. Next problem 2.1, question number 4. 4z ഒരു സൈഡിലിട്ട്, അതുപോലെ -2z ഒരു സൈഡിലിട്ട്, is equal to 6
ഈ 3 ഇപ്പുറത്തോട്ട് വരുമ്പോൾ -3. So 4 minus 2, 2z is equal to 6 minus 3, 3. അപ്പോൾ z is equal to 3/2. Okay. Next one നോക്കാം. x minus 1 is equal to 14 minus x. So 2x ഒരു സൈഡിൽ ഇതാ മൈനസ് എക്സിന് ഇപ്പുറത്തോട്ട് ഇടുമ്പോൾ എക്സിന്റെ സൈൻ എന്തായിട്ട് മാറും? പോസിറ്റീവ്. പ്ലസ് എക്സ് ഇസ് ഈക്വൽ ടു 14. ഈ -1 ഇപ്പുറത്തോട്ട് ഇടുമ്പോൾ +1 ആവും. സോ 3x, 2x plus 1x, 3x is equal to 15. x is equal to 15/3. 15 എന്ന് പറഞ്ഞാൽ എങ്ങനെ എഴുതാം? 3ന്റെ ടേബിൾ 5 into 3/3. 3 3 കട്ടായി പോയപ്പോൾ നമുക്ക് ബാലൻസ് 5. So x equal to 5. Okay. Next problem. Question number 6. So ഇത് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സോ ഇതെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ 8x plus 4 is equal to 3x minus 1 plus 7 എന്നാണല്ലോ ക്വസ്റ്റ്യൻ. സോ ഫസ്റ്റ് നമ്മൾ ബ്രാക്കറ്റ് ആണ് ഓപ്പൺ ചെയ്യുന്നത്. 3 into x, 3x. ഓരോ നമ്പറിന്റെ വീടും നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കണം? മൾട്ടിപ്ലൈ ചെയ്ത് കൊടുക്കണം. 3 into x, x. അതിനുശേഷം നടുക്കത്തെ സൈൻ അതുപോലെ ഇടാം. അത് കഴിഞ്ഞ് 3 into 1, 3 plus 7. So 8x plus 4 is equal to -3 plus 7 എത്ര കിട്ടും? +4. ഓക്കെ, ഇനി നമ്മൾ സാധാ ചെയ്യുന്ന പോലെ ചെയ്യാം. 8x എഴുതി ഇപ്പുറത്തോട്ട് 3 കൊണ്ടുവരുമ്പോൾ -3x is equal to 4. ഈ 4ന് ഇപ്പുറത്തോട്ട് വരുമ്പോൾ -4. 4 minus 4 0. So 8 so ഇവിടെ 5x. x is equal to എന്തായി മാറി? 0 ആയിട്ട് മാറി. ഓക്കെ, നെക്സ്റ്റ് പ്രോബ്ലം. ക്വസ്റ്റ്യൻ നമ്പർ 7. സോ ഈ ഒരു പ്രോബ്ലം ചെയ്യാനായിട്ട് നമുക്ക് രണ്ട് മെത്തേഡിലൂടെ ചെയ്യാം. ഞാൻ പറയുന്നത് ഒരു സിമ്പിൾ മെത്തേഡാണ്. നമുക്ക് ഇവിടെ 5 ഉണ്ട് കോമൺ ആയിട്ട്. സോ എന്ത് ചെയ്യാം? 5നെ ഈ സൈഡിലോട്ട് മൾട്ടിപ്ലൈ ചെയ്യാം. സോ 5x is equal to 4 into x plus 10. ഓക്കെ, അല്ലെങ്കിൽ ഞാൻ വേറൊരു ഐഡിയ പറഞ്ഞുതരാം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഈ എൻ്റയർ ഇക്വേഷൻ നമുക്ക് ഇങ്ങനെ ഡിനോമിനേറ്റർ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ഈ ഡിനോമിനേറ്റർ എന്താണോ അതിനെ ഈ രണ്ട് സൈഡിലും മൾട്ടിപ്ലൈ ചെയ്യാം. 5 into x, 5x is equal to 4/5. ഇവിടെ ഇൻറ്റു ഒരു എക്സ് കൊടുക്കണം, ഇൻറ്റു ഒരു 5 കൊടുക്കണം, കാരണം നമ്മൾ കംപ്ലീറ്റ് മൾട്ടിപ്ലൈ ചെയ്യുന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ is equal to 5 into 4/5 x plus 10. സോ ഈ 5ഉം ഈ 5ഉം ക്യാൻസൽ ആയിട്ട് പോകും. സോ 5x is equal to 4 into x plus 10. ഓക്കെ, 5x ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. 4 into x, 4x പ്ലസ് എഴുതുക. 4 into 10, 40. സോ 5x ഇപ്പുറത്തോട്ട് വരുമ്പോൾ -4x is equal to 40. So x is equal to 40. 5 minus 4, 1 ആണ് ആൻസർ. സോ x is equal to 40. Next one, 2x/3. ഇപ്പുറത്തെ സൈഡിലുള്ള എക്സിന്റെ വാല്യൂ ഇപ്പുറത്ത് കൊണ്ടുവരാം. 7x/15 is equal to 3 minus 1. സോ ഈ ഒരു നമ്പറിനെ നമുക്ക് എന്ത് ചെയ്യണം? ഡിനോമിനേറ്റർ സെയിം ആക്കണം. സോ 2x/3 into 5 into 5. നമുക്കറിയാം 3 5s ആണ് 15. അപ്പോൾ ഡിനോമിനേറ്റർ സെയിം is equal to 3 minus 1, 2. So 5 into x, 10 minus 7x. 10x minus 7x by 5 into 3, 15, 15. അപ്പോൾ കോമൺ ആയിട്ടൊരു 15 എഴുതുക is equal to 2. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ 15 ഇങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്യുക, ക്രോസ് ചെയ്യും. അതിന് മുമ്പ് നമുക്ക് സബ്ട്രാക്ഷൻ ചെയ്യാൻ. 10x minus 7x which is equal to 3x by 15 is equal to 2. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വേണമെങ്കിൽ 15 സ്പ്ലിറ്റ് ചെയ്യാം. 3x by 5 into 3 is equal to 2. 3 3 കട്ടായി പോകും. x equal to 5/2. ഇതിന് ഈ പൊക്കത്തോട്ട് എടുക്കാം. സോ x equal to 2 into 5. സോ x equal to 10. സോ എക്സിന്റെ വാല്യൂ നമുക്ക് എത്ര കിട്ടി? 10 ആയിട്ട് കിട്ടി. ഓക്കെ, ഈ ഒരു സ്റ്റെപ്പിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാം. ഓക്കെ, ഇനി 9th ക്വസ്റ്റ്യൻ. ഇതിൽ നമുക്ക് y ആണ് വേരിയബിൾ ആയിട്ട് കൊടുത്തത്. സോ 2y -y പുറത്തോട്ട് പോകുമ്പോൾ +y is equal to 26/3 minus 5/3. So 2 plus 1, 3y
is equal to 26 minus 5, 21/3. So y is equal to എത്ര വരും? ഈ 3നെ ഡിനോമിനേറ്ററിലോട്ട് വരുമ്പോൾ 21/9. സോ 21/9 അല്ലേ വന്നത്. ഈ 21 y is equal to 21 നമുക്ക് എങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാം? 7 into 3. 9 സ്പ്ലിറ്റ് ചെയ്യാൻ 3 into 3 സ്പ്ലിറ്റ് ചെയ്യാം. സോ ഈ 3യും ഇത്രയും ക്യാൻസൽ ആയി പോകുമ്പോൾ വൈൻ്റെ വാല്യൂ 7/3. ഓക്കെ, നെക്സ്റ്റ് വൺ, ലാസ്റ്റ് പ്രോബ്ലം, 10th വൺ. സോ ഇതിന്റെ ആൻസർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് നമ്മൾ ഉത്തരം തന്നെ ചെയ്ത പോലെ 3m minus 5m is equal to minus 8/5. 3 minus 5 minus 2m is equal to minus 8/5. So m is equal to എന്ത് ചെയ്യുക? 2ന് താഴത്തോട്ട് കൊണ്ടുവരിക. minus 8 minus 2 into 5. സോ എന്ത് വരും ഇവിടെ? നെഗറ്റീവും ക്യാൻസൽ ചെയ്ത് കളയാം. സോ നെഗറ്റീവും ക്യാൻസൽ ആയിപ്പോയി. സോ m is equal to 4 into 2 എന്ന് എഴുതാം, ബൈ 2 into 5 എന്ന് എഴുതാം. 2 ക്യാൻസൽ ആയിപ്പോയി. സോ m is equal to 4/5. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ഒരു പ്രോബ്ലം സെറ്റ് എത്ര ഉള്ളൂ? അത്യാവശ്യം സിമ്പിൾ ആണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ധാരാളം പ്രോബ്ലംസും ഈ ഒരു സെറ്റിലുണ്ട്. ക്വസ്റ്റ്യൻ നമ്പർ 2, 4, 6, 8. ക്വസ്റ്റ്യൻ നമ്പർ 2, 4, 6, 8. ഈ എല്ലാ ക്വസ്റ്റ്യൻസും ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ചെയ്ത ക്വസ്റ്റ്യൻസ് ഒന്നും കൂടി പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഓൾ ദി ബെസ്റ്റ്. ഈ ഒരു പ്രോബ്ലംസ് എല്ലാം ചെയ്തു പഠിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. സോ താങ്ക് യു.